ಸಾಲೆತ್ತೂರು ಎಂಬಲ್ಲಿ ಮಧುಮಗ ಕೊರಗಜ್ಜನ ವೇಷ ಧರಿಸಿ ಅವಮಾನ ಮಾಡಿದ ವಿಚಾರಕ್ಕೆ ಸಂಬಂಧಿಸಿ ತಲೆಮರೆಸಿಕೊಂಡಿದ್ದ ಮಧುಮಗ ಉಮರುಲ್ ಬಾಷಿತ್ ವಿಡಿಯೋ ಮೂಲಕ ಕ್ಷಮೆ ಕೇಳಿದ್ದಾನೆ. ಕಳೆದ ಬುಧವಾರ ನಡೆದ ಮದುವೆ ದಿನ ರಾತ್ರಿ ಅಜೀಜ್ ಮನೆಗೆ ತನ್ನ 50ಕ್ಕೂ ಹೆಚ್ಚು ಸ್ನೇಹಿತರ ಜೊತೆ ಪ್ರಥಮ ರಾತ್ರಿಗೆ ಬಂದ ಮಧುಮಗ ಕೊರಗಜ್ಜನ ವೇಷಭೂಷಣ ಹಾಕಿ ನಡು ರಸ್ತೆಯಲ್ಲಿ ಕುಣಿದು ಕುಪ್ಪಳಿಸುವ ಮೂಲಕ ತುಳುನಾಡಿನ ಹಿಂದೂ ಸಮುದಾಯದ ಆರಾಧ್ಯ ದೈವ ಕೊರಗಜ್ಜನ ನಿಂದನೆ ಅವಮಾನ ಎಸಗಿದ ವಿಡಿಯೋಗಳು ಭಾರಿ ವೈರಲ್ ಆಗಿತ್ತು. ವಿಡಿಯೋಗಳು ವೈರಲ್ ಆಗುತ್ತಿದ್ದಂತೆ ಹಿಂದೂ ಸಮುದಾಯ ರಾಜ್ಯದಾದ್ಯಂತ ಆಕ್ರೋಶ ವ್ಯಕ್ತಪಡಿಸಿದ್ದಲ್ಲದೆ ಸ್ವತಃ ಮುಸ್ಲಿಂ ಸಮುದಾಯದವರು ಕೂಡ ಹುಚ್ಚಾಟದ ವಿರುದ್ಧ ಆಕ್ರೋಶವನ್ನ ವ್ಯಕ್ತಪಡಿಸಿದ್ರು. ಜಿಲ್ಲೆಯಾದ್ಯಂತ ಬೀದಿಗಿಳಿದ ಹಿಂದೂ ಸಂಘಟನೆಗಳು ಪ್ರತಿಭಟನೆಯನ್ನ ನಡೆಸಿ ಅಲ್ಲಲ್ಲಿ ದೂರು ಕೂಡ ದಾಖಲಿಸಿವೆ. ಇದರಿಂದ ಕಂಗೆಟ್ಟ ಮಧುಮಗ ಬಾತೀಶ್ ಕೇರಳದ ಅಜ್ಞಾತ ಸ್ಥಳದಿಂದ ವಿಡಿಯೋ ಮೂಲಕ ಕ್ಷಮೆ ಕೇಳುತ್ತಾ ವಿಷಾದ ವ್ಯಕ್ತಪಡಿಸಿದ್ದಾನೆ. ನಾನು ತನ್ನ ಸ್ನೇಹಿತನ ಜೊತೆ ಎಂಜಾಯ್ ಮಾಡುವುದಕ್ಕಾಗಿ ಈ ರೀತಿ ಮಾಡಿದ್ದೇನೆಯೇ ಹೊರತು ಯಾವುದೇ ಸಮುದಾಯಕ್ಕಾಗಲಿ ದೈವಕ್ಕಾಗಲಿ ಜನರ ನಂಬಿಕೆಗಳಾಗಲಿ ದ್ರೋಹ ಅವಮಾನ ಮಾಡುವ ಉದ್ದೇಶವಿರಲಿಲ್ಲ. ಮುಸ್ಲಿಂ ಸಮುದಾಯಕ್ಕೂ ಅವಮಾನ ಎಸಗಬೇಕೆಂಬ ಉದ್ದೇಶ ನನಗಿಲ್ಲ ಎಂದು ಹೇಳುತ್ತಾ ವಿಷಾದ വ്യക്തപಡಿಸಿದ್ದಾನೆ. ഇന്നലെ സംഭവിച്ചാന്നില്ലെങ്കിൽ ഞങ്ങൾ ഇന്നലെ ചങ്ങായിമാരായിട്ട് എൻ്റെ വീട്ടിലേക്ക് എൻ്റെ വൈഫ് ഹൗസിലേക്ക് അവരെല്ലാവരും വന്നു. ഒരു എൻജോയ്മെൻറ്റ് വേണ്ടിയിട്ടാണ് അങ്ങനെല്ലാം ആക്കിയത്. ഒരിക്കലും വീഡിയോ വൈറലാവുന്ന അല്ല, പിന്നെ ഒരു കുറവ് സമുദായത്തിനോ അല്ല മുസ്ലിം സമുദായത്തിനോ ആരെയും കളിയാക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്തതല്ല അത്. പിന്നെ ഞങ്ങൾ ഒരു ചങ്ങായിമാരെല്ലോ എൻജോയ് ആക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ആക്കിയത്. കുറവ് സമുദായത്തിനൊന്നും പിന്നെ നിങ്ങളൊരു തമാശ രൂപേണ ചെയ്തതാണ്. പക്ഷെ അത് വലിയ രീതിയിൽ മറ്റുള്ളവർ ഏറ്റെടുക്കുകയും അത് നാട്ടിൽ ഒരു സമാധാന ഭംഗം തന്നെ ഉണ്ടാക്കുകയും വലിയ ക്രമസമാധാന പ്രശ്നം വരെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ നിങ്ങളും നിങ്ങളുടെ കുടുംബത്തിനും ഒക്കെ ഖേദമുണ്ട്. എല്ലാവരോടും മാപ്പ് ചോദിക്കുന്നു. ആ സമുദായ അംഗങ്ങളോട് മുഴുവൻ ആളുകളോടും നിങ്ങൾ മാപ്പ് ചോദിക്കണം. കാരണം ഇത് ഒരിക്കലും നമ്മുടെ സമൂഹത്തിൽ ചേർന്ന യോജിച്ച ഒരു പ്രവൃത്തിയല്ല. മുസ്ലിം സമുദായത്തോടും ഹൈന്ദവ സമുദായത്തിനോടും ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഈ മേലാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തി ആര് ചെയ്താലും നിങ്ങൾ അതിനെ നിരുത്സാഹപ്പെടുത്താം. അതിനൊരിക്കലും നിങ്ങൾ പ്രകീർത്തിച്ച് സംസാരിക്കാൻ വേണ്ടി പാടില്ല. ഇത്തരം ഒരു സംഭവം ഇത് മുമ്പും ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. ഇത് അവസാനത്തെ ഒരു സംഭവമായി മാറണം. ഒരിക്കലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ അംഗീകരിക്കാനും പാടില്ല. തീർച്ചയായിട്ടും ഇനി ഞങ്ങളുടെ ഭാഗത്ത് ഇങ്ങനത്തെ ഒരു ഇതുണ്ടാവില്ല. ഞങ്ങൾ ചെയ്തതിന് ഞാൻ മാപ്പ് ചോദിക്കുന്ന എല്ലാവരോടും. പിന്നെ ഞാനും മാപ്പ് ചോദിക്കുന്നു. ഓക്കെ, ശരി.